അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ നരിമട എന്ന് പറഞ്ഞൊരു ഗുഹ ഈ വള്ളച്ചാലിൻ്റെ ആ ഭാഗത്താണ്. അപ്പൊ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. തേയില ഭാഗത്തു കൂടിയാണ് അങ്ങോട്ട് പോല്. നമ്മൾ ഇപ്പോൾ തന്നല ഭാഗത്തു കൂടിയാണ് തേയാലങ്ങൾക്ക് പോണത്. അപ്പോൾ ഇത് തന്നല കഴിഞ്ഞ് പാടത്ത് നിന്നുള്ളൊരു വ്യൂ ആണ്. ഈ തട്ടത്തല സ്കൂൾ നല്ലൊരു അടിപൊളി വ്യൂ ആയിട്ട് ഇവിടുന്ന് കാണുന്നുണ്ട്. നാട്ടിത്തൊട്ടിപ്പാറ എന്നുള്ളൊരു സ്ഥലത്തെത്തിയിരിക്കണേ. അപ്പൊ ഇവിടുന്ന് നല്ലൊരു വ്യൂ കണ്ടപ്പോ ഒന്ന് ഇറങ്ങി നോക്കുകയാണ്. വെള്ളച്ചാലിനാണ് ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മനോഹരമായ നല്ല വ്യൂ ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ പലതും കാണാനും ഉണ്ട്, അത് നമുക്ക് കാണാം. എന്തായാലും ഈ കൂടി ഒരു റോഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചുരത്തിൻ്റെ മാടിയൊക്കെ വളഞ്ഞിട്ടിരുന്നൊക്കെയാണ് ഈ റോഡ് ഉണ്ടാക്കുന്നത്. ജാസ്തിക്ക് അവിടെ മണ്ണൊക്കെ ഇട്ട് റോഡ് ഉണ്ടാക്കാനുള്ള ഇതൊക്കെ ഉണ്ടാക്കണമുണ്ട് പയ്യെ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാം. നരിമടിക്ക് പോകല്ലേ? നരിമാരൊക്കെ താമസിച്ച ഒരു സ്ഥലം തോന്നി, അറിയില്ല. സഞ്ചാരികളുടെ ഒരു സ്ഥലം തന്നെയാണിത്. നമുക്കിനി അങ്ങ് പോവാം. ഇതാണ് നമ്മള് നരിമട എന്ന് പറഞ്ഞ ഗുഹ. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മള് പോണത്. നരികളൊക്കെ വസിച്ചെന്നാണ് പണ്ടുള്ള കാലത്തൊക്കെ പറയത്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
ഉള്ളത്തെ കാഴ്ച. പക്ഷികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, എവിടുന്നാണോ അറിയില്ല. അടിപൊളി സ്ഥലമാണ്. ഉള്ളക്കുള്ളൊക്കെ സ്ഥലമുണ്ട്. നമ്മളിപ്പോ ഇവിടുത്തെ മാത്രം കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്കിന്നും കുറേ പോവാണ്ട്. ഇറ്റായതുകൊണ്ട് ക്യാമറ എടുത്താലൊന്നും കാണൂല, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. എന്തായാലും നരിമട കണ്ടു. താഴത്തേക്ക് എന്തൊക്കെ ഉണ്ട് നമുക്ക് പോയോക്കാം. എന്താവാന്ന് അറിയില്ല, എന്തായാലും പോയോക്കാം. പണ്ടേതോ സിനിമയിൽ പറഞ്ഞ മാതിരി ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ് ഗൈസ്. അരിപാടൊക്കെ കണ്ട് അവിടെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ നമുക്ക് കണ്ട ഒരു കാഴ്ചതാ, വെള്ളൊക്കെ അടിപൊളി ഒരു കൊക്കയാണ് നമ്മൾ ഇവിടെ കണ്ടത്. പാറൊക്കെ പൊട്ടിച്ചെടുത്തൊരു കൊളാക്കി എടുത്താണ് തോന്നുന്നത്, നല്ല കൃത്യമായിട്ട്. എന്തായാലും ഇവിടെ കൊക്കയെ നമുക്ക് കാണുക, നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലം, കൊളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുവരെ ഇങ്ങോട്ട് വരാത്തവരൊക്കെ ഒന്ന് വന്നോക്ക. എന്തായാലും കൊക്ക കണ്ട് നമുക്ക് ഇങ്ങോട്ട് പോയോക്കാം. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അറിയില്ല. ഇവിടെ ചുറ്റും പല പല മരങ്ങളും മുളക്കൂട്ടങ്ങളും ഒക്കെ ഉണ്ട്. നമുക്കിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ പോയോക്കാം. എന്തൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും നമുക്ക് പോവാം. കൊക്കൊക്കെ കണ്ട് അടിക്ക് വന്നപ്പോൾ നമ്മൾ നേരത്തെ കണ്ട് അതേ റോഡ് ഇങ്ങനെ ഉണ്ടാക്കുന്നതേ നമ്മളിപ്പോഴൊന്നും കാണുന്നത്. ജസ്റ്റ് ഈ റോഡ് സെറ്റാക്കിയത്. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോയോക്കാം.
എന്തായാലും കുറച്ച് എങ്ങോട്ട് പോകുന്നുണ്ട്, നമുക്ക് ഒരു തെളിഞ്ഞൊരു ചെറിയൊരു കുളം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല തെളി, അടിയിലുള്ളതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. തെളിഞ്ഞൊരു വെള്ളമാണ് ഇത്, ആയൊന്നുമില്ലാത്ത ഒരു ചെറിയൊരു കുളയാണ്. ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ രണ്ട് കളറായിട്ട് നിൽക്കുന്നത് കാണാം. ആ തൽക്ക പച്ച കളറും ഇവിടെ സാദാ കളറുമായി നിൽക്കുന്നത് കാണാം.
അങ്ങനെ ഒന്നും എടുക്കണ്ടല്ല, എടുക്കണമെങ്കിൽ അവിടെ പോയിരുന്നു.